കുളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന, വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതല്ലാതെ വേറൊരു വഴിയില്ല, ഇപ്പോൾ ഞാൻ മുങ്ങി മരിക്കും എന്ന് വിചാരിച്ച് ഭയത്തോടെ നിൽക്കുന്ന ഒരാളെ, മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരു പുൽക്കുടി കിട്ടിയാൽ, ആ പുൽക്കുടി കുടിച്ചാൽ വീണ്ടും ആഴങ്ങളിലേക്ക് പോകുന്നല്ലാതെ വേറൊന്നും സംഭവിക്കാൻ പോണില്ല. പക്ഷെ ഇത് എന്റെ ഒരു രക്ഷാ കവചാണോ എന്ന് വിചാരിച്ച് പുൽക്കുടി പോലും പിടിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു പ്രതീക്ഷയുടെ നാമ്പ് തേടിക്കൊണ്ടിരിക്കുന്നവരാണ് ഖബറാളികൾ. കിട്ടുന്ന ഒരു ബിസ്മിയാണെങ്കിൽ ബിസ്മി, ഒരു സലാം ആണെങ്കിൽ സലാം, ഒരു ഫാത്തിയ ആണെങ്കിൽ ഫാത്തിയ, അങ്ങനെ ഓരോരുത്തരും വഴിയാത്രക്കാരും അവിടെ സിയാറത്തിന് വരുന്നവരൊക്കെ കൊടുത്തയക്കുന്ന സമ്മാനങ്ങൾ ഓരോരുത്തരും പൊതുസ്വത്തിൽ നിന്ന്, എല്ലാവർക്കും കിട്ടുന്ന സ്വത്തിൽ നിന്ന് പൊറുക്കിയെടുക്കുമ്പോ എന്റെ മോൻ എനിക്ക് സ്പെഷ്യലായിട്ട് കൊടുത്തയക്കുന്ന ലഗേജിൽ എങ്ങനെയാ ഉപ്പാക്ക് അഭിമാനം ഇല്ലാതിരിക്കുക? ഇതാണ് ഒരു മോനെ കൊണ്ട്, ഒരു മോളെ കൊണ്ട് നമ്മളാകുന്ന പാരന്റ്സിന് കിട്ടണം. ആകപ്പാടെ ഇതേ നമുക്ക് റിസൾട്ടായിട്ട് കിട്ടേണ്ടതുണ്ട്. അസാദത്തുൽ അബദിയ, ശാശ്വതമായ വിജയം കിട്ടേണ്ട പരലോക ജീവിതത്തിന്റെ സന്തോഷത്തിന് എന്റെ മക്കൾ എനിക്ക് എന്ത് തരുന്നു എന്നുള്ളതായിരിക്കണം നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ഉണ്ടാവുക.